ഹലോ ഫ്രണ്ട്സ്, മൂവി അപ്ഡേറ്റ്സ് ആണ് ഞാനിലേക്ക് സ്വാഗതം. ഹിപ്പോ തമിഴ് എടുത്തിട്ടുള്ള പടമാണ് കടൈശി വിളിക്ക് പോർന്ന് പറഞ്ഞിട്ടുള്ള പടം. അതിൽ ഹിപ്പോ തമിഴ് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളതും മ്യൂസിക് ചെയ്തിട്ടുള്ളതും ഒക്കെ. ആ പടത്തിന് നല്ല റെസ്പോൺസ് ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ CID രാമചന്ദ്രൻ റിട്ടയർഡ് SI എന്ന് പറഞ്ഞിട്ടുള്ള ഷാജുവാൻ അഭിനയിച്ച പടം മനോരമ മാക്സിലൂടെ ഇന്നലെ സ്ട്രീമിംഗ് ആയിട്ടുണ്ട്, September 20. പിന്നെ കാഞ്ചന 4 എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് ഈ മാസം തുടങ്ങുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നായിക എത്തുന്നത് മൃണാൽ താക്കൂറാന്ന് കേട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് പൂജാഗിഡ് എന്നുള്ള രീതിയിലാണ്. ഏതാണ് സത്യം എന്നുള്ളത് എന്തായാലും ഷൂട്ട് തുടങ്ങുമ്പോൾ അറിയാൻ സാധിക്കുന്നതിനെയും പ്രതീക്ഷിക്കുന്നത്. പിന്നെ ബ്രദർ എന്ന് പറഞ്ഞ അവിടത്തിൻ്റെ ഓഡിയോ എൻ്റെ ടീസർ ലോഞ്ച് നടക്കേണ്ടിരുന്നു. അപ്പോൾ അതിന് ജയരവി അവിടെ എത്തിയിട്ടുണ്ട്, അതേമാരി പ്രിയങ്ക മോഹനും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബൺ ബട്ടർ ജാം എന്ന് പറഞ്ഞ അവിടത്തിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ രേഖാചിത്രം എന്ന് പറഞ്ഞാൽ ആസിഫലി അഭിനയിക്കുന്ന പടത്തിലത്തെ അനശ്വരരാജൻ്റെ ഡബിങ് കഴിഞ്ഞു എന്നുള്ളതും അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേവരൻ എന്ന് പറഞ്ഞിടത്തിൻ്റെ പ്രീ റിലീസ് ഇവൻ്റ് September 22 എന്ന് പറഞ്ഞിരുന്നു, എന്നുവെച്ചാൽ നാളെ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഹൈദരാബാദിൽ വെച്ചിട്ട് 5 നടക്കുക എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ പടത്തിൻ്റെ 7 എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ 6 പോസ്റ്റർ വരും, പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് എന്തായാലും എത്തിയിട്ടില്ല. പിന്നെ മെയ്യഴകൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ 6 പോസ്റ്റർ വന്നു. കാർത്തി അരുൺസ്വാമിയാണ് ഇതിൽ മെയിൻ കഥാപാത്രം എത്തുന്നത്. പിന്നെ ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറഞ്ഞ പടം 13 കൊണ്ട് 413 നേടിയിട്ടുള്ളതെന്ന് ഒഫീഷ്യലി ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 15 കൊണ്ട് 425 മൊത്തം നേടിയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ മാത്രം 200 കടന്നിട്ടുണ്ട്. അവിടെ ഏറ്റവും ടോപ്പ് ലിയോ ആണ്, 230 ആയിട്ട്. സെക്കൻഡ് പൊന്നിൻ സെൽവം ഫസ്റ്റ് പാർട്ടാണ്, അത് 222 തോന്നുന്നുണ്ട്. ഇതിപ്പോൾ 200 കടന്നു, 210-205 എന്ന് പലയിടത്തും പറയുന്നുണ്ട്, ഏതാ സത്യം എന്നുള്ള അറിയില്ല. പിന്നെ ഹിന്ദിയിൽ മാത്രം 24.59 ഇതുവരെയായിട്ട് നേടിയിട്ടുള്ളത് എന്ന് അറിയിച്ചിട്ടുണ്ട്, ഒഫീഷ്യലി വന്നിട്ടുള്ളതാണ്. പിന്നെ മോഹൻലാലി അഭിനയിക്കുന്ന പൃഥ്വിരാജ് എടുക്കുന്ന പടമാണ് LT9 എന്ന് പറഞ്ഞിട്ടുള്ള പടം. അതിൻ്റെ ഷൂട്ടിംഗ് നിലവിൽ നിർത്തി വെച്ചിരിക്കുമായിരുന്നു, അതിപ്പോൾ വീണ്ടും പടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ കേൾക്കുന്നുണ്ട്. ഗുജറാത്തിലത്തെ പോർഷൻ. പിന്നെ പ്രഭാസിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്, സന്ദീപ് റെഡ്ഡി വാങ്ക എടുക്കുന്ന പടമാണ്. അപ്പോൾ ആ പടത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോ അതടുത്ത മാസം ഒക്ടോബറിൽ വരുന്നുള്ളതാണ് കേൾക്കുന്നത്. അതേമാതിരി ഫസ്റ്റ് ലുക്ക് December വരുന്നതും കേൾക്കുന്നുണ്ട്. പിന്നെ കമലഹാസനും സിലംബരസനും ഒക്കെ അഭിനയിക്കുന്ന മണിരത്നത്തിൻ്റെ പടമാണ് തഗ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള പടം. ആ പടത്തിൻ്റെ ഷൂട്ട് റാപ്പായി എന്നുള്ളതാണ് കേൾക്കുന്നത്. April 2025 ആയിട്ട് റിലീസിനെത്തുന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. മുന്നേ December കേട്ടിരുന്നു, പക്ഷേ അതൊന്നും അല്ല എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. പിന്നെ പടത്തിൻ്റെ ഡിജിറ്റൽ റൈറ്റ്സ് ഒരു റെക്കോർഡ് തുകക്കാണ് കൊടുത്തിട്ടുള്ളതെന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്, എത്രയെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് കമലഹാസൻ്റെ സിലംബരസൻ്റെ ഷൂട്ടിംഗ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. എന്താണാവോ, എന്തായാലും അവരെങ്കിൽ അവരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാനിയുടെ 33 പടം, ശ്രീകാന്ത് ഉടലെടുക്കുന്ന നാനിയുടെ പടമാണ്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് October 12 ദസറ പ്രമാണിച്ചിട്ട് ഉണ്ടാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവർ ഫസ്റ്റ് ഒന്നിച്ച പടം ദസറ എന്ന് പറഞ്ഞിട്ടുള്ള പടം തന്നെയായിരുന്നു, പക്ഷെ അത് അത്ര വർക്കാവാത്ത പടമാണ് എനിക്ക്. എന്തായാലും ഈ പടം നല്ല പടമാവും തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ശരിപ്പോത ശനിവാരം എന്ന് പറഞ്ഞിട്ടുള്ള നാനിയുടെ പടം ഇപ്പോൾ തിയേറ്ററിൽ പുറത്തിറങ്ങിയിരുന്നു. ആ പടത്തിൽ ഉല്ലാസം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ സോങ് പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ പടം നെറ്റ്ഫ്ലിക്സിലൂടെ September 22 OTT റിലീസാവുന്നുള്ള അറിയിച്ചിട്ടുണ്ട്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്ന് പറഞ്ഞ 5 പുറത്തിറങ്ങുന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ വന്നിട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വേട്ടയെന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒഫീഷ്യൽ പ്രിവ്യൂ, ഒരു ടീച്ചറുമായിട്ട് സംഭവം വരും എന്ന് പറഞ്ഞിരുന്നു. അത് എത്ര, 1:38 ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്തുവന്നിട്ടുള്ളത്. അതിൽ ഏകദേശം കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ട്, മിക്ക ആൾക്കാർ എൻകൗണ്ടർ ചെയ്യുന്ന ഒരാളായിട്ടാണ് രജനീകാന്ത് ഈ പടത്തിലെത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ കോൺസിക്വൻസസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു രീതിയിലാണ് പടം പോകണം തോന്നുന്നു. ഇതിൻ്റെ സിനോപ്സിസിൽ പടത്തിൻ്റെ റൺ ടൈമായി പറഞ്ഞു കേൾക്കുന്നത് 2:45 ആണ്. പിന്നെ കുറേ ആൾക്കാരെ എൻകൗണ്ടർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഒരു സസ്പെക്ടിന് കൊല്ലും മർഡർ കേസിലുണ്ടായിരുന്നത്. പിന്നീട് മരിച്ചു പോയ ആൾക്കാരാണോ എന്താണെന്ന് അറിയില്ല, അവർ വന്നിട്ട് കൊല്ലാൻ നോക്കുന്നത്. അതിൽ നിന്ന് ആൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ കഥ എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ടായിരിക്കും. കാരണം ടി ജനാനുകളാണ് പടം ഡയറക്ഷൻ ചെയ്യുന്നത്, എഴുതിയിട്ടുള്ളൂ. JB ഡയറക്റ്റ് ചെയ്ത ആളാണ്, അപ്പോൾ അതിൻ്റെതായത് പ്രതീക്ഷിക്കാം. പിന്നെ ഷാരൂഖാൻ്റെ ഡോൺ ക്യാരക്ടറായി എത്താൻ പോണ പടമാണ് കിങ് എന്ന് പറഞ്ഞിട്ടുള്ള പടം. ആ പടത്തിൻ്റെ റിലീസ് 2025 ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്, പക്ഷെ ഇപ്പോൾ കേൾക്കുന്നത് 2026 ഈ ദിനമൊക്കെ ആയിട്ട് പടത്തിൻ്റെ റിലീസ് ഉണ്ടാവും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ 2 കൂടി ഏകദേശം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഇനി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.